മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു നിഷാന്ത് എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ വീട് രണ്ടു പേർക്കായിട്ട് വാടക കൊടുത്തിരിക്കുകയാണ്. ഒരാളുടെ പേര് കപീല്, ഒരാളുടെ പേര് നിരഞ്ജൻ. അന്ന് June 19, 2017 വൈകുന്നേരം സമയത്ത് കപീല് വീടിന്റെ പുറത്തേക്ക് വന്നാണ്. നോക്കുമ്പോൾ തന്റെ അയൽവാസിയായി താമസിക്കുന്ന നിരഞ്ജന്റെ വീട്ടിലെ വാതില് പൂട്ടിയിട്ടുണ്ട്. പക്ഷേ പുറത്ത് ചെരുപ്പുകളുണ്ട്. അതുമാത്രമല്ല, വാതിലിന്റെ ഇടയിലൂടെ രക്തം ഒഴുകി വരുന്നുണ്ട്. പെട്ടെന്ന് പേടിച്ച കപീല് ഉടൻ തന്നെ ഹൗസ് ഓണറെ വിവരമറിയിച്ചു. ഹൗസ് ഓണറായ നിഷാന്ത് അങ്ങോട്ടേക്ക് പാഞ്ഞെത്തി. പിന്നീട് അവര് ജനലിലൂടെ നോക്കുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, ആ വീട്ടിലുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകൾ, ഒരാൾ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ചിട്ടും മറ്റു രണ്ട് സ്ത്രീകൾ കത്തിക്കുത്തേറ്റും കൊല്ലപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് അങ്ങോട്ട് പാഞ്ഞെത്തി. പിന്നീട് അവിടെ ഇല്ലാതിരുന്ന നിരഞ്ജൻ എന്ന് പറയുന്ന ആളെ വിവരമറിയിച്ചു. പോലീസ് വന്നപ്പോൾ തന്നെ മനസ്സിലായി ഇത് റീസെൻ്റ് ആയിട്ട് നടന്ന ക്രൈമാണെന്ന്. ആരാണ് ഇത് ചെയ്തത്? എന്തിനാണ് ചെയ്തത്? ആ ഒരു സ്റ്റോറിയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ക്രൈം സ്റ്റോറി കേൾക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ പേര് നിസാം നസീർ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത് നിരഞ്ജന്റെ ഭാര്യയായ മേഘ, മേഘയുടെ മകള്, മേഘയുടെ അമ്മയായ രോഹിണി എന്ന് പറയുന്ന സ്ത്രീ, ഈ മൂന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഫോറൻസിക്കാർ അവിടെ പരിശോധിച്ചു, ബ്ലഡിന്റെ സാമ്പിളുകൾ എടുത്തു. മാത്രമല്ല, അവിടെ നിന്ന് കാലയടയാളങ്ങൾ കണ്ടെത്തിയിരുന്നു. അതും മാത്രമല്ല, ഒരു ബുള്ളറ്റിന്റെ ഷെല്ല് ഫോറൻസിക്കാർക്ക് കിട്ടിയിരുന്നു. പോലീസുകാർ പിന്നീട് ഈ ഒരു ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിട്ടയച്ചു. നിരഞ്ജനോട് ചോദിച്ചു എന്തെങ്കിലും നഷ്ടപ്പെട്ടണോ എന്ന് പരിശോധിക്കാൻ. അങ്ങനെ ആ ഒരു പരിശോധനയിൽ നിന്ന് മനസ്സിലായത്, ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ATM കാർഡുകൾ, മേഘയുടെയും മകളുടെയും അമ്മയുടെയും കഴുത്തിലും കയ്യിലും ഉണ്ടായിരുന്ന പല ആഭരണങ്ങളും, ക്യാമറ, മൊബൈൽ ഫോൺ, ഇതൊക്കെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോലീസുകാർ മേഘയ്ക്ക് അവസാനമായിട്ട് ആരാണ് വിളിച്ചത് എന്ന് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ നേഹ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് വിളിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇത് പരിശോധിക്കുന്ന സമയത്താണ് ഈ മോഷണം ചെയ്യപ്പെട്ട ATM ഒരു സ്ഥലത്ത് ആക്ടിവേറ്റഡ് ആയിട്ടുണ്ടെന്ന് പോലീസുകാർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ഉടനെ തന്നെ അങ്ങോട്ട് പാഞ്ഞെത്തി. അവിടെ നിന്ന് ഒരു സ്ത്രീയെ, ഈ ATM ഉപയോഗിച്ച സ്ത്രീയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അവരുടെ പേര് നേഹ എന്നാണ്. അതായത് മേഘയ്ക്ക് അവസാനം കോൾ വിളിച്ച ആള് തന്നെയാണ് ഈ ATM കൗണ്ടറിലും ഉണ്ടായിരുന്നത്. നേഹയെ പോലീസുകാർ ചോദ്യം ചെയ്തു. മാത്രമല്ല, ഇവരുടെ വീട് പരിശോധിച്ചപ്പോൾ വീട്ടിൽ നിന്ന് മോഷണം പോയ ക്യാമറയും അതേപോലെ തന്നെ ഫോണും കിട്ടി. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് മറ്റൊരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് ലഭിക്കുന്നത്. മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നായിരുന്നു. അതായത് ഇവിടെ ഒരു പരാതി വന്നിട്ടുണ്ട്, ഒരാളുടെ കാലിമൽ അറിയാത്ത ആരോ ഒരാൾ ഗണ്ണു കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അയാളുടെ FIR ഇട്ടിട്ട് ട്രീറ്റ്മെന്റിന് പോയിട്ടുണ്ടെന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ഈ കേസ് അന്വേഷിക്കുന്ന പോലീസുകാർ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അയാളെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. നിങ്ങളെ ആരാണ് വെടിവെച്ചത്? എവിടെ വെച്ചാണ്? ഏത് തോക്കാണ് ഉപയോഗിച്ചത്? പോലീസുകാരുടെ സ്റ്റൈലിൽ ചോദ്യം ചെയ്തു. അപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലാകുന്നത്. അതായത് ഈ ഒരു കേസ് അന്വേഷിക്കുന്ന പോലീസുകാർക്കും ഇവന് ആദ്യം കൊടുത്ത പോലീസുകാർക്കും ഇവൻ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടും വ്യത്യാസമുണ്ട്. ഉടൻ തന്നെ ഇവനെ സംശയമായി, കൂടുതൽ ചോദ്യം ചെയ്തു. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവുകയാണ്, നേഹയുടെ കാമുകരാണ് ഇവൻ. ഇവന്റെ പേര് രാഹുൽ എന്നാണ്. 24 വയസ്സാണ് പ്രായം. ഒടുവിൽ രണ്ടുപേരെയും ചോദ്യം ചെയ്തപ്പോൾ അവർ കുറ്റസമ്മതം നടത്തി. തങ്ങളാണ് ഇത് നടത്തിയത് എന്ന് പറഞ്ഞു. അന്ന് സംഭവിച്ചത് ഇതായിരുന്നു. ഈ നേഹയും രാഹുലും ഒരുപാട് കാലമായി പ്രണയിക്കുന്നവരാണ്. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കാശ് കയ്യില്ലാത്തതുകൊണ്ട് അതിങ്ങനെ ലേറ്റായി പോവുകയാണ്. ഈ നേഹ ഒരു മാളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് മേഘ എന്ന് പറയുന്ന ഈ കൊല്ലപ്പെട്ട സ്ത്രീ ഒരു ദിവസം മാളിലേക്ക് വരുന്നു. ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ശരീരത്തിൽ ധരിച്ചുകൊണ്ടാണ് അവർ മാളിലേക്ക് വന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് ചില സാധനങ്ങൾ താഴേക്ക് ഒഴുകിയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നേഹ അത് എടുത്തു കൊടുത്തു. പിന്നീട് അവർ പരിചയപ്പെട്ടു. പിന്നീട് ഓരോ പ്രാവശ്യം വരുമ്പോഴും ആ പരിചയം പുതുക്കി, നമ്പറുകൾ കൈമാറി, കൂടുതൽ അടുത്തു. ഈ മേഘ ഈ നേഹയോട് പറഞ്ഞത്, എൻ്റെ ഭർത്താവിന് ബാങ്കിലാണ് ജോലി, ഞാൻ കോസ്മെറ്റിക്കിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നേഹ മേഘയോട് പറയുകയാണ്, എനിക്കും കോസ്മെറ്റിക്സിന്റെ ബിസിനസ് ഒന്ന് പറഞ്ഞു തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. മേഘ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഡിസ്കഷനിൽ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മേഘയുടെ വീട്ടിൽ മൂന്ന് സ്ത്രീകൾ മാത്രമാണ് താമസിക്കുന്നതെന്നും ഒരു പുതിയതായി ഒരു വാടക വീട്ടിലേക്ക് മാറിയെന്നും നിരഞ്ജനെ, അതായത് മേഘയുടെ ഭർത്താവിനെ, പുറത്താണ് ജോലിയെന്നും ഒരാഴ്ച കൂടുമ്പോൾ മാത്രമാണ് വീട്ടിലേക്ക് വരുന്നെന്നുള്ള വിവരം നേഹ മനസ്സിലാക്കിയാണ്. ഇതോടെ നേഹയുടെ മനസ്സിൽ ഒരു ബുദ്ധി തോന്നുകയാണ്, അതായത് ഇവരെ കൊന്ന് കൊള്ളടിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ലൈഫ് സെറ്റിൽ ആകുമെന്ന്. അങ്ങനെ ആ ഒരു പ്ലാനെ തൻ്റെ കാമുകനായ രാഹുലിനോട് പറഞ്ഞു. രാഹുലും അതിന് പൂർണ്ണ സമ്മതമായിരുന്നു. അവർ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കി. പക്ഷേ ഇവർ രണ്ടുപേരും മാത്രം പോരാ, മൂന്നാമത് ഒരാൾ വേണം. അങ്ങനെ രാഹുലിന് പരിചയമുള്ള ഒരു ക്രിമിനലായ മനോജിനെ കൂട്ടുപിടിച്ചു. മനോജിന്റെ കയ്യിൽ ഒരു ഗണ്ണുണ്ടായിരുന്നു. അങ്ങനെ ഇവര് പ്ലാനിംഗ് ഒക്കെ തയ്യാറാക്കി. അന്ന് ജൂൺ 19, 2011 ഈ നേഹ മേഘയ്ക്ക് കോള് വിളിക്കുകയാണ്, ഞാൻ ഇന്ന് വീട്ടിലേക്ക് വന്നോട്ടെ എന്ന്. അവർ സമ്മതിച്ചു. നേഹയ്ക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ മൂന്ന് പേരും ഒരുമിച്ച് കൂടി, അതായത് രാഹുല്, ക്രിമിനലായ മനോജ്, നേഹ, ഈ മൂന്ന് പേരും കൂടി വെള്ളമടിച്ചു, മാത്രമല്ല ഡ്രഗ്സ് ഉപയോഗിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ മേഘയുടെ വീട്ടിലേക്ക് ചെന്നു. മേഘയുടെ വീട്ടിലേക്ക് ചെന്ന് കോളിംഗ് ബെൽ അമർത്തി. മേഘ പുറത്തേക്ക് വന്നു. ഈ സമയത്ത് ഈ മൂന്ന് പേരും നല്ല ഹാങ് ഓവറിലായിരുന്നു. പെട്ടെന്ന് നേഹ മനോജിനോട് പറഞ്ഞു വെടിവെക്കാൻ. ഉടൻ തന്നെ മനോജ് തൻ്റെ ഗണ്ണെടുത്ത് ഈ ഒരു മേഘയുടെ തലയിലേക്ക് ഷൂട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ഒച്ച കേട്ട് ഈ മേഘയുടെ അമ്മ പുറത്തേക്ക് വരികയാണ്. അവരെ കത്തിക്കൊണ്ട് രാഹുൽ കുത്തുകയാണ്. ഈ ശബ്ദങ്ങൾ കേട്ട് മേഘയുടെ മകളും പുറത്തേക്ക് വന്നു, അവരെയും കുത്തി. ഇതിനുശേഷം ഇവർ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ആ സമയത്ത് ഈ മേഘയുടെ അമ്മയും മകളും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. രാഹുല് മനോജിന്റെ കയ്യിൽ നിന്ന് ഗണ്ണ് വാങ്ങിച്ചു, അവരെ ഷൂട്ട് ചെയ്തു. പക്ഷേ ഈ ഒരു ഡ്രഗ്സിൻ്റെ ഹാങ് ഓവർ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഷൂട്ട് ശരിയായില്ല. നേരെ ഈ ഒരു രാഹുലിൻ്റെ കാലുമേൽ തന്നെയാണ് അത് കൊണ്ടത്. രാഹുല് കരയാൻ തുടങ്ങി, വേദന സഹിക്കാൻ പറ്റാതെ. രാഹുലിൻ്റെ ബ്ലഡൊക്കെ അവിടെ ചെറാൻ തുടങ്ങി. ഇവർ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ല. പക്ഷേ എന്നാലും അവർ അവിടെ ഉണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും മോഷ്ടിക്കുകയാണ്. പിന്നീട് പുറത്തേക്ക് നടന്നു, ഈ വീട് ലോക്ക് ചെയ്തു. പക്ഷേ ഇവർ വന്നത് ഒരു ബൈക്കിമേയാണ്. പുറത്തേക്ക് കടന്നപ്പോൾ ആ ബൈക്ക് കാണാനില്ല. ആ ബൈക്ക് അവിടെ നിന്ന് മറ്റാരോ മോഷ്ടിച്ചുകൊണ്ടേ. ഉടൻ തന്നെ ഇവർ മറ്റൊരു വാഹനത്തിൽ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്തൊക്കെ വേദന സഹിക്കാൻ പറ്റാതെ രാഹുല് അലറി കരയുന്നത്. പക്ഷേ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നേഹ സമ്മതിച്ചില്ല. കാരണം ഹോസ്പിറ്റലിലേക്ക് പോയാൽ തങ്ങൾ പിടിക്കപ്പെടും എന്ന് അവർക്കറിയാം. ഏതെങ്കിലും ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് ചികിത്സിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനിടയ്ക്ക് രാഹുല് വേദന സഹിക്കാൻ കഴിയാതെ രാഹുല് ഇവരറിയാതെ നേരെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ നിന്ന് FIR ഇട്ടു, എന്നെ ആരോ വെടിവെച്ചു എന്ന് പറഞ്ഞ് നേരെ നിന്നിട്ട് ആ FIR ഉപയോഗിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തി. പിന്നീടാണ് ആ ഒരു പോലീസുകാർ, ഈ കേസ് അന്വേഷിക്കുന്ന പോലീസുകാർക്ക് ഈ വിവരങ്ങളെല്ലാം കൈമാറിയത്. അങ്ങനെ ഈ മൂന്ന് പേരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കിയാണ്. അവിടെ നിന്ന് കിട്ടിയ DNA ഇവരുമായി മാച്ച് ചെയ്തു. മാത്രമല്ല മോഷണ വസ്തുക്കളെല്ലാം ഇവരിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ കൊല്ലപ്പെട്ട മൂന്നാളുടേതല്ലാതെ നാലാമത്തെ ഒരാളുടെ ബ്ലഡ് അവിടെ നിന്ന് കിട്ടിയിരുന്നു. ആ ഒരു ബ്ലഡ് രാഹുലിൻ്റെ ബ്ലഡായിരുന്നു. ഈ തെളിവുകളൊക്കെ ധാരാളമായിരുന്നു. ഇവരെ കോടതിയിൽ ഹാജരാക്കി. കോടതി ഇവർക്ക് വധശിക്ഷയാണ് വിധിച്ചത്. മധ്യപ്രദേശിൽ ആദ്യമായിട്ടായിരുന്നു ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിക്കുന്നത്. പിന്നീട് ഇവർ അപ്പീൽ പോയി. പക്ഷേ സുപ്രീം കോടതി വരെ ഇവരുടെ വധശിക്ഷ ശരിവെച്ചു. ഇപ്പോഴും ഇവർ ഈ ഒരു വധശിക്ഷ കാത്ത് ജയിലിലാണ്. ഇനി ഈ ഒരു വധശിക്ഷ നടന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യമായി തൂക്കിലേറ്റപ്പെടുന്ന വനിത ഈ നേഹയായിരിക്കും. എന്തായാലും ഈ ഒരു കേസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠം എന്ന് പറയുന്നത്, തെറ്റായ മാർഗത്തിലൂടെ ലഭിക്കുന്ന പണം ഒരിക്കലും നിലനിൽക്കില്ല എന്നാണ് ഈ ഒരു സ്റ്റോറിയിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. എന്തായാലും ഈ ഒരു ക്രൈം സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രൈം സ്റ്റോറിയുമായി നമുക്ക് പിന്നീട് കാണാം. താങ്ക്.